പിന്നെ നിങ്ങൾക്ക് പെരി പെരി ചിക്കൻ തരും. അതുകൂടാതെ ഇതിൻ്റെ ഒരുമിച്ച് ഇത് കണ്ടില്ലേ, ഒരു ജഗ് നിറച്ചും ലൈം ജ്യൂസ്. നമ്മൾ ഇത്രയും ദൂരം കണ്ണൂരിൽ നിന്നും തൃശ്ശൂരിലേക്ക് വന്നത് ഈ ഒറ്റ സ്പോട്ട് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ ഒരുപാട് കേട്ടു ഇതിനെ പറ്റിയിട്ട്. അപ്പോൾ ഇതൊന്ന് കഴിക്കാനും അത് നിങ്ങളിലേക്ക് എത്തിക്കാനും. ഹായ്, ഗുഡ് ഈവനിങ് ഫ്രണ്ട്സ്. നമ്മളിപ്പോൾ ഉള്ള എവിടെയാണെന്നറിയോ? തൃശ്ശൂരിലെത്തി കേട്ടോ. തൃശ്ശൂരിലെ പൂത്തോലുള്ള അൽദാർ റെസ്റ്റോറൻറ്റിലാണുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ യാത്ര ചെയ്ത് തൃശ്ശൂരിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൃശ്ശൂർ നമ്മൾ മുമ്പ് ഒരു തവണ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവർ കുറച്ചും കൂടി ഒന്ന് ബ്രാൻഡിംഗ് ആക്കി പേരൊക്കെ ചേഞ്ച് ചെയ്തു. അപ്പോൾ ഒരു പൊള്ളി വൈബാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ട്രൈ ചെയ്യാൻ പോകുന്നത് എന്തൊക്കെയാണെന്നല്ലേ, അത് നമുക്ക് നേരിട്ട് കാണാം. മമ്മു റെഡിയല്ലേ? അതം പച്ചക്കറിണ്ടേ? പച്ചക്കറിക്കളല്ലേ? തട്ടണ്ട തട്ടണ്ട, വീണ് കൊണ്ട ഇതാ അത് തട്ടേ. നമുക്ക് ആദ്യം ഫുഡ് കഴിക്കണ്ടേ? ആദ്യം ഫുഡ് കഴിക്കാൻ പോവാം. അപ്പൊ നമ്മള് നേരെ അൽദാർ റെസ്റ്റോറന്റിലേക്ക് പോവാണ്. അവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. വെച്ച് കീറി കളിയ, എന്താ രസം. ഹായ്, നല്ല അസുഖല്ലേ? അപ്പോ ഇവിടെ ഡൈനിങ് നല്ല സ്പേഷ്യസ് ഡൈനിങ് ആണ്. പിന്നെ ഇതിനകത്ത് ഫാമിലീസ് ഇരിക്കാൻ വേണ്ടിട്ട് രണ്ട് ടേബിൾസ് വേറെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മള് അൽദാറിൽ വന്നു. അൽദാറിൽ വന്നാല് ഒരാളുണ്ട് ഇവിടെ, നിങ്ങൾക്ക് റീൽസൊക്കെ കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഫുഡ് റീൽസ് കേട്ടോ, പുള്ളിക്കാരെ അറിയാൻ പറ്റും. കേരള ഫുഡ് വൈബ്സ് എന്നാണ് ചാനലിൻ്റെ പേര്. ഞാൻ രണ്ട് മൂന്ന് വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇങ്ങനെ സ്ട്രോൾ ചെയ്യുമ്പോൾ. അങ്ങനെ കഴിഞ്ഞ തവണ നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ പോയപ്പോൾ അവിടെ നിന്നും പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫോൺ ചെയ്തപ്പോൾ ആളാണെന്ന് അറിയില്ലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നിങ്ങൾ പാട്ടുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തൊക്കെ ഫുഡാണ് ഇവിടെ ഉള്ളത്? ഇപ്പോൾ അപ്പോൾ അതുണ്ട്, പിന്നെ പ്ലാറ്റേഴ്സ് ഉണ്ട്, പിന്നെ അൽഫാം മന്തി ഉണ്ട്. ഓക്കെ, മെയിൻ ഐറ്റംസ് വരുന്നത്. അപ്പോൾ ടൈമിങ് എങ്ങനെയാണ്? ഓപ്പണിംഗ് ടൈം മോർണിംഗ് ഒരു 11:30 തൊട്ട് നൈറ്റ് 10:00 വരെ ഉണ്ട്. എല്ലാ മെനു അവൈലബിൾ ആണ്. എല്ലാ മെനു അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ കഴിക്കാൻ പോകുന്നത്, നമുക്കിപ്പോൾ നിങ്ങൾക്ക് പ്ലാറ്റർ ഉണ്ട്, ബീഫ് വാരിൽ ഉണ്ട്, ഓക്കെ, കുറച്ച് വെറൈറ്റീസ് ഐറ്റംസ് ഉണ്ട്. ഓക്കെ, പിന്നെ നമ്മളൊരു നാളോട്ട് പ്രീ ബുക്കിംഗ് തുടങ്ങാം. 4:00-4:30-4:00 എന്ന് പറഞ്ഞിട്ട് വൺ ഡേ ബിഫോർ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നോർമൽ മന്തി 4:00, ഹോട്ട് മന്തി എന്ന് പറഞ്ഞാൽ 5:00, ബീഫ് വാരിയിൽ 6:00 എന്ന് പറഞ്ഞിട്ട് ഓഫർ ഉണ്ട്. തൃശ്ശൂരിലും കേരളത്തിൽ തന്നെ ഉണ്ടാവില്ലേ, എവിടെ ഫസ്റ്റ് ടൈം ആണ് ഇത്. അപ്പൊ അതും ലോഞ്ച് ചെയ്യാനുള്ള നാളോട്ട്. ഓക്കെ ഓക്കെ, അപ്പൊ നമ്മൾ ഫുഡ് ഒന്ന് കഴിച്ചു പോകട്ടെ. പല മന്തികളും കഴിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ആൾ പറഞ്ഞതുപോലെ റിബ്, നമ്മൾ റിബൈ സ്റ്റേക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വാരിയിൽ വെച്ചിട്ടുള്ള റിബ് വെച്ചിട്ടുള്ള ഒരു മന്തിയാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടാകുമെന്ന് നമുക്ക് മനസ്സിൽ ചിന്തിക്കാൻ പറ്റുന്നേ ഉള്ളൂ. അതിൽ ആ ഒരു റിബിൽ വരുന്ന ഒരു നെയ്യുണ്ട്, അത് വേറെ ലെവലാണ് കേട്ടോ. അത് എന്താ പറയുക, വെൽ കുക്ക്ഡ് ആയി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും അത്രത്തോളം ടേസ്റ്റിൻ്റെ കാര്യത്തിൽ. പിന്നെ നമ്മൾ ബഫലോ മീറ്റ് വാങ്ങുമ്പോൾ ഏറ്റവും ടേസ്റ്റിയുള്ള ഒരു ഒരു പാർട്ടാണ് ഈ ഒരു റിബ് എന്ന് പറയുന്നത്. അപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് അത് കഴിക്കണം എന്നുള്ളൊരു ഫീലാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് കഴിച്ചു നോക്കാം. പിന്നെ ഈ ഒരു സ്പോട്ടിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, സിമ്പിൾ ആൻഡ് ഹമ്പിളാണ്. എന്താ പറയുക, നമ്മുടെ റോഡ് സൈഡിൽ തന്നെ കാർ പാർക്കിംഗ് ഉണ്ട്, പിന്നെ പുറത്ത് തന്നെയാണ് ലൈവായിട്ട് ഗ്രില്ല് ചെയ്യുന്നത്. അതുകൂടാതെ അകത്ത് വന്നു കഴിഞ്ഞാൽ ഫാമിലി സെക്ഷനുണ്ട്, രണ്ട് ടേബിളുണ്ട്. പിന്നെ ഇവിടെ ഞാൻ പറയാം, ഇവിടെ നമുക്ക് ഓപ്പൺ ആയിട്ട് ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. എന്തായാലും ഫുഡ് വരട്ടെ, കഴിച്ചു നോക്കാം. No.
ദേ ഫുഡ് വന്നു, ഫുഡ് വന്നു, ദേ ഫുഡ് വന്നു. ഇത് കാണുന്നില്ലേ, ഒരു ഫുൾ മന്തി പ്ലേറ്റർ ആണ്. ഇതിൽ ബീഫ് റിബ് ഉണ്ട്, ചിക്കൻ നോർമൽ ചിക്കൻ ഉണ്ട്, മന്തി ചിക്കൻ ഉണ്ട്, അൽഫാം ഉണ്ട്. ഇനി ഈ ബീഫ് വേണ്ടാത്ത ആൾക്കാർക്ക് പിന്നെ നിങ്ങൾക്ക് പെരി പെരി ചിക്കൻ തരും. അതുകൂടാതെ ഇതിൻ്റെ ഒരുമിച്ച് ഇത് കണ്ടില്ല, ഒരു ജഗ് നിറച്ചും ലൈം ജ്യൂസ്. ഇതാണ് ഒരു അടിപൊളി പാക്കേജ് കൂടെ ഉള്ളത്. പാക്കേജ് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ബീഫ് അടിപൊളി വെൽ കുക്ക് അല്ലേ, നല്ല സോഫ്റ്റ് ഫ്രൈഡ് ആണ്, നല്ല ഉള്ളി സോഫ്റ്റ് ആണ്, നല്ല മന്തി ഡിഫറെന്റ് ടേസ്റ്റ് ആണ്, അടിപൊളി മന്തി. ചോറ് പൂ പോലെ ഉണ്ട്, മന്തി പൂപ്പോ ഫസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. തിന്ന് മന്തി റൈസ് പൊളിയാട്ടോ, വേറെ ലെവല്. നമ്മൾ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ബീഫ് ഒരു രക്ഷയില്ല, പിടുത്തം വിട്ടുപോയി. നല്ല യമ്മി ബീഫ് കേട്ടോ, സോഫ്റ്റ് ബീഫാണ്, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ടേസ്റ്റ് നന്നായിട്ട് മന്തിയിൽ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ മയണൈസും സൂപ്പർ. എന്നാലും ഇഷ്ടപ്പെടും മന്തി, കുറച്ച് സ്പൈസി ഒക്കെയാണ്, കുറച്ച് പെപ്പർ ഇട്ടിട്ടുള്ള ഒരു സ്പൈസി ഒക്കെയാണ്. എന്തായാലും വരിക, ഈ ഒരു ബീഫ് റിബ് മന്തി ട്രൈ ചെയ്യുക കേട്ടോ. ചിക്കൻ നമ്മൾ എല്ലായിടത്തും കഴിക്കുന്നല്ലേ, അപ്പം ഇത്തവണ വെറൈറ്റി ആയിട്ട് നമുക്ക് ബീഫ് റിബ് മന്തി കഴിക്കാം അല്ലേ. അപ്പം വന്നിച്ച് കഴിക്കുക, കഴിച്ചിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. എന്താണ് യെസ്, ഫുഡ് നന്നായിട്ടുണ്ട് കേട്ടോ, അടിപൊളി റൈസ്, നല്ല ബീഫ്, നല്ല ബീഫ്. നമ്മൾ ഇവിടെ നാട്ടിൽ നിന്ന് ബീഫ് കഴിക്കാറുണ്ട്, പക്ഷേ കുറച്ച് ഹാർഡായിരിക്കും, നല്ല സോഫ്റ്റ്. നന്നായിട്ടുണ്ട്, അടിപൊളി മന്തി, സൂപ്പർ ആയിട്ടുണ്ട്. ആ അപ്പോൾ ഇത് നിങ്ങൾ ഡെലിവറി ഒക്കെ ഉണ്ടല്ലോ ഇവിടെ, ഉണ്ട്. എത്ര കിലോമീറ്റർ അങ്ങനെ ഉണ്ടോ, വേറെ ഓൺലൈൻ ഡെലിവറി ഉണ്ടോ? തേർഡ് പാർട്ടി ആണ് ചെയ്യുന്ന ഡെലിവറി, കിലോമീറ്ററിന് 10 rupees ചാർജ് ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഓൾ ദി വെരി ബെസ്റ്റ്. ഇവിടുത്തെ മെയിൻ മന്തി അല്ലേ? ഓക്കെ, അതിൽ ഒരു പെരി പെരി അൽഫാം ഉണ്ടായിരുന്നില്ലേ? നന്നായിട്ടുണ്ട്, നല്ല സ്പൈസി ആയിരുന്നു. ഓക്കെ, താങ്ക് യു. അപ്പോൾ നമ്മൾ അൽദാർ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഒരു അടിപൊളി ഫുഡ് കഴിച്ചു. തൃശ്ശൂർ വന്നു കഴിഞ്ഞാൽ ഒരു സ്പോട്ട് കൂടിയായി. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യത്തിൽ ഇവിടെ വരാം, ഇത് പുതിയൊരു ബ്രാൻഡാണ്. ഫുഡ് ഞാൻ പറഞ്ഞു, ഇവിടെ മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് മന്തി ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ ബീഫ് വേറെ ലെവലാട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും ദൂരം കണ്ണൂരിൽ നിന്നും തൃശ്ശൂരിലേക്ക് വന്നത് ഈ ഒറ്റ സ്പോട്ട് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ ഒരുപാട് കേട്ടു ഇതിനെ പറ്റിയിട്ട്. അപ്പോൾ ഇതൊന്ന് കഴിക്കാനും അത് നിങ്ങളിലേക്ക് എത്തിക്കാനും വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ധൈര്യത്തിൽ വരാം, നമ്മൾ വണ്ടി നേരെ തിരിച്ച് കണ്ണൂരിലേക്ക് പോവാണ്. ഇത് നമ്മൾ രാത്രി ഒരു 11 മണിയൊക്കെ ആകുമ്പോഴേക്ക് എത്തുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. പിന്നെ പോകുന്ന വഴിക്ക് നിർത്തി നിർത്തി പോകുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ലേറ്റാകും. എന്തായാലും അപ്ഡേഷൻ തന്നുകൊണ്ടിരിക്കും. വെച്ച് കീറിക്കളയാ, എന്താ രസോ.